മച്ചാൻ ഇതൊരു പെർഫെക്റ്റ് അൺബോക്സിങ് വീഡിയോ അല്ല, എന്നാലും ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. ഇൻസ്റ്റാ 360 1X എന്നുള്ളത്. ഇത് ഞാൻ ഫ്രഷ് വാങ്ങിയതല്ല, സെക്കൻഡ് ഹാൻഡ് ഒരു ചുടു വിലക്ക് കിട്ടിയപ്പോൾ അങ്ങ് ചാമ്പിയതാണ്. കാരണം ഇത് ഫ്രഷ് നല്ല റേറ്റ് ഉണ്ട്. കാരണം ഇത് സെക്കൻഡ് ഹാൻഡിൽ എനിക്ക് എല്ലാ ഫുൾ സെറ്റ് അടക്കം കിട്ടിയതാണ്. അപ്പോൾ ഒരു ഫ്രണ്ട് വെക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് ചൂണ്ടി. അപ്പോൾ ഇതിൽ മെയിനായിട്ട് നമുക്ക് ഈ ഒരു ക്യാമറ തന്നെ ഫങ്ഷനും 360 ആക്ഷൻ ക്യാമറയുടെ ഒരു ഫങ്ഷൻ തന്നെയാണ് മെയിൻ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇൻസ്റ്റാ 360 1X എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൗച്ച് വെരി ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. കാരണം ഈ പൗച്ച് കൊണ്ട് മാത്രമാണ് ഈ ലെൻസിൻ്റെ സേഫ്റ്റി ഉദ്ദേശിക്കുന്നത്. ഇതാണ് ഈ ഇൻസ്റ്റാ 360 1X. ഇറങ്ങിയിട്ട് കുറച്ച് നാളായി, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. എന്നാലും എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ എനിക്കൊരു ആഗ്രഹം അപ്പുറത്തെടുത്ത് കേട്ടാ. അപ്പോൾ ഇതിൻ്റെ ലെൻസ് ഞാൻ കാണിച്ചു തരാം. ലെൻസ് കണ്ടോ നിങ്ങൾ? ലെൻസ് നമ്മുടെ ഈ ഫ്ലാറ്റായ ബോഡിയിൽ നിന്നും തള്ളി നിൽക്കുന്നതുകൊണ്ട് സ്ക്രാച്ച് ആവാനും ബ്രേക്ക് ആവാനും ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ കെയറാണ് ഏറ്റവും കെയർ ചെയ്തില്ലെങ്കിൽ പോയി. ഇത് മൗണ്ടും മെമ്മറി കാർഡൊക്കെ വരുന്നത്. അപ്പോൾ ഇതവിടെ വെക്കട്ടെ. ആ പൗച്ച് നിങ്ങൾ ഒരിക്കലും ഒരു ഇൻസ്റ്റാ 360 ഉള്ളവരും വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർ ഒരിക്കലും ആ പൗച്ച് മിസ് ചെയ്യരുത്. ഇത് വാട്ടർ കേസാണ്. നമ്മൾ എന്താ പറയുക, അണ്ടർ വാട്ടർ വീഡിയോ ഒക്കെ എടുക്കുമല്ലോ, അപ്പോൾ യൂസ്ഫുൾ ആയിരിക്കുന്നു. കാരണം ഇൻസ്റ്റാ 360 1X വാട്ടർ റെസിസ്റ്റൻ്റ് അല്ല, വാട്ടർ പ്രൂഫ് അംഗീകാരം ഇല്ലാത്തതാണ്. ഇപ്പോൾ ഇൻസ്റ്റാ 1R ഒക്കെ വാട്ടർ പ്രൂഫാന്ന് തോന്നുന്നു വരുന്നത്. അപ്പോൾ ഇതും ഉപകാരപ്പെടും. പക്ഷെ അതിൽ 360 വീഡിയോ അത്രയ്ക്ക് പെർഫെക്റ്റ് അല്ല എന്ന് എനിക്ക് തോന്നുന്നത്. ഇതാണ് സെൽഫി സ്റ്റിക്ക് മെയിനാണ്, എല്ലാം മെയിൻ തന്നെ. കാരണം ഈ നമുക്ക് 360 വീഡിയോ ശരിക്കും കിട്ടണമെങ്കിൽ ഈ സെൽഫി സ്റ്റിക്ക് ഉപയോഗിച്ചിട്ട് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ ആ 360 വീഡിയോ ആ ലെങ്തി ആയിട്ട് ഡ്രോണിൽ നിന്നൊക്കെ എടുക്കുന്ന പോലുള്ള കറക്റ്റ് പൊസിഷൻ കിട്ടണമെങ്കിൽ സെൽഫി സ്റ്റിക്ക് യൂസ് ചെയ്യണം. അപ്പോൾ അതൊക്കെ. പിന്നെ ബാറ്ററി സെക്ഷൻ, ഇത് അഡാപ്റ്ററാണ് കേട്ടോ. ഇതൊക്കെ സെപ്പറേറ്റ് വാങ്ങുന്നതാണ്, അല്ലാതെ ന്യൂ ഇൻസ്റ്റാ 360 1X വാങ്ങുമ്പോൾ ഇതൊന്നും കിട്ടില്ല. അപ്പോൾ ഇത് നമുക്ക് ബാറ്ററിയുടെ MAH എത്ര 2000 അല്ല എത്ര വരുന്നത് 1800 അങ്ങനെ വേണം പറ്റും. പിന്നെ ഈ അഡാപ്റ്റർ 2.0 ഫാസ്റ്റ് ചാർജറാണ്. ഈ അഡാപ്റ്റർ അല്ലേ, ഇത് ഡോക്ക്. ഞാനിപ്പോൾ നേരത്തെ കാണിച്ച അഡാപ്റ്റർ 2.0 ഫാസ്റ്റ് ചാർജറാണ്. അതിൽ 2 ബാറ്ററി ഒരേ സമയം 30 മിനിറ്റ്സിനുള്ളിൽ ഫുള്ളാവും. അപ്പോൾ എനിക്കിതിൻ്റെ കൂടെ 4 ബാറ്ററി കിട്ടിയിട്ടുണ്ട്. ഒരു ബാറ്ററിക്ക് എങ്ങാനും 5000 സംതിങ് അങ്ങനെ വരുന്നുണ്ട്. 4 ബാറ്ററി കിട്ടിയിട്ടുണ്ട്. എക്സ്ട്രാ ഒരു അഡാപ്റ്റർ കിട്ടി. ഇതൊന്ന് ബാറ്ററി ഇട്ട് ചെക്ക് ചെയ്ത് നോക്കാം എന്താ അവസ്ഥ. ഞാൻ ഇതൊരു ഓൺ ചെയ്തിട്ടില്ല ഇതെന്താണെന്നുള്ളത്. ഓക്കെ, അതിൻ്റെ LCD ഉണ്ടോ, അതിൻ്റെ ഡിസ്പ്ലേ ഉണ്ടാവും റൗണ്ടിൽ കൊടുത്തേക്കുന്നത്. അടിപൊളി. ചാർജില്ലെന്ന് തോന്നിട്ടത്. കുഴപ്പമില്ല. നെക്സ്റ്റ് ബാറ്ററി നമുക്ക് ഇട്ട് നോക്കാം. ചാർജൊന്നും ചെയ്തിട്ടുണ്ടാവില്ല, കുറച്ച് നാൾ ഉപയോഗിക്കാണ്ട് വെച്ചതായിരിക്കും, അതുകൊണ്ടായിരിക്കാം ചാർജ്. ഞാനിതൊന്നും ചെക്ക് ചെയ്തിട്ടില്ല കേട്ടോ. ഇത് നോക്കാം എന്താ അവസ്ഥ. അയ്യോ പൊളി ഊക്കി ലോ പവറാണ് കേട്ടോ. ഇതിനെന്താ അവസ്ഥ അറിയില്ല. ഇതൊക്കെ ഫോർവേഡ് അടിച്ച് കളയേണ്ടി വരുമെന്ന് എനിക്കറിയില്ല എടുത്തു കഴിഞ്ഞ ശേഷം. സെറ്റ്. ഇത് ചാർജ് ഉണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഡിസ്പ്ലേ വരെ. ചെറിയ ഡിസ്പ്ലേ ആണ്. മെമ്മറി കാർഡ് ഇട്ട് കഴിഞ്ഞാൽ ഇതിലിപ്പോൾ മെമ്മറി കാർഡ് ഇല്ല, അതാണ് ഇവിടെ കാണിക്കുന്നത് മെമ്മറി കാർഡ് ഇട്ട് കഴിഞ്ഞാൽ സെറ്റായിട്ട് നമുക്ക് വീഡിയോ എടുക്കാം. മെയിൻ പ്രത്യേകത 360 വീഡിയോ 5.7K നമുക്കിത് ഷൂട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇത് കണക്ട് ചെയ്യാൻ വേണ്ടി നമുക്ക് അതിൽ സെറ്റിങ്സ് വൈഫൈ പാസ്വേഡും വൈഫൈ സെറ്റിങ്സും ഉണ്ടാവും. പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഇൻസ്റ്റാ 360 1X ഇത് അത്ര ക്ലിയർ അല്ലാന്ന് തോന്നുന്നു ഇതിൽ മൊബൈൽ എടുക്കുന്നത് എനിക്ക് തോന്നുന്നു. ഇൻസ്റ്റാ 360 1X എന്ന ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ പോയി ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് കണക്ട് ചെയ്യാം കേട്ടോ. അതിനിടക്ക് വാട്സപ്പ് മെസ്സേജ്. അപ്പോൾ നിങ്ങളത് വളരെ ഏറ്റവും കൂടുതൽ ട്രാവലേഴ്സിനും വ്ളോഗേഴ്സിനൊക്കെ വളരെ ഉപകാരമുള്ളൊരു എക്യുപ്മെൻ്റ് ഇത്.